ഹായ് ഓൾ, ഇന്ന് ഞങ്ങളൊരു സ്പെഷ്യൽ അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, സാംസങ്ങിന്റെ ഗാലക്സി ബുക്ക് എന്ന് പറയുന്ന ഒരു ലാപ്ടോപ്പാണ്. ഇത് ലാപ്ടോപ്പിന്റെ ലോകത്ത് തന്നെ ഒരു പവർ ഹൗസ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. നമുക്ക് ഇതിന്റെ അൺബോക്സിംഗിലേക്ക് ഡയറക്റ്റ് പോകാം. ബോക്സ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ആകെ കിട്ടുന്നത് ഇതിന്റെ ചാർജിങ് കേബിൾ, അതേപോലെ തന്നെ ഒരു അഡാപ്റ്ററും, അതുപോലെ നമ്മുടെ ലാപ്ടോപ്പും ആണ്. സോ അഡാപ്റ്ററിന്റെ കേസ് പറയാന്നുണ്ടെങ്കിൽ കോമ്പാക്ട് അഡാപ്റ്റർ ആണ്. ഈ ഒരു അഡാപ്റ്റർ ഉപയോഗിച്ച് നമുക്ക് വേണമെങ്കിൽ സാംസങ്ങിന്റെ ഫോണുകളും നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. ഇതൊരു 65 വാട്ട് അഡാപ്റ്റർ ആണ്. ഇനി നമുക്ക് ഡയറക്റ്റ് ഈ ലാപ്ടോപ്പിന്റെ കാര്യങ്ങളിലേക്ക് കിടക്കാം. സോ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഈ ഒരു ലാപ്ടോപ്പിന് എനിക്ക് തോന്നിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഡിസൈൻ, മിനിമലിസ്റ്റിക് ഡിസൈൻ ആണ് അവർ യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കത് കാണുമ്പോൾ നല്ലൊരു ലുക്ക് തോന്നുന്നുണ്ട്. തിന്നാണ്, അതുകൊണ്ട് നമുക്ക് കൊണ്ടെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. 1.58 kg എന്തോ വരുന്നുള്ളൂ വെയിറ്റ്. വേറൊരു പ്രശ്നം എനിക്കതൊക്കെ തോന്നിയിട്ടുള്ളത്, ഓയിലി ഹാൻഡ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ പാട് ലാപ്ടോപ്പിൽ നല്ല രീതിക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഡസ്റ്റ് നല്ല രീതിയിൽ അക്യുമുലേറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഇവിടെ നോക്കുമ്പോൾ തന്നെ ഈ ഒരു പോർഷനിലേക്ക് ഡസ്റ്റ് നന്നായിട്ട് പിടിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിരുന്നു, ഫീൽ ചെയ്തിരുന്നു. നമുക്കിനി ഇതിന്റെ നമ്പർ ഓഫ് സ്ലോട്ട്സും അതേപോലെ കണക്ടിവിറ്റി ആ കാര്യങ്ങളൊന്ന് ഡിസ്കസ് ചെയ്യാം. ലെഫ്റ്റ് സൈഡ് നമുക്ക് ആദ്യം നോക്കാം. അവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് 2 USB Type-C സ്ലോട്ടും അതേപോലെ ഒരു USB A 3.2 സ്ലോട്ടും പിന്നെ ഒരു HDMI ആണ്. ഇനി ഇതിന്റെ റൈറ്റ് സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു microSD കാർഡ് സ്ലോട്ട് കാണാം. അതേപോലെ തന്നെ ഒരു ഓഡിയോ ജാക്കും പിന്നെ ഒരു USB A 3.2ഉം പിന്നെ അതേപോലെ തന്നെ ഒരു സെക്യൂരിറ്റി പോർട്ട് നമുക്ക് കാണാൻ പറ്റും. അത് നമ്മുടെ ലാപ്ടോപ്പ് എവിടെയെങ്കിലും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സേഫ് ആയിട്ട് ലോക്ക് ചെയ്ത് വെക്കാനുള്ള ഒരു സിസ്റ്റമാണത്. നമുക്ക് ഇതിന്റെ ഡിസ്പ്ലേനെ പറ്റി ഒന്ന് ഡിസ്കസ് ചെയ്യാം. 15.6 ഇഞ്ചിന്റെ നല്ലൊരു ഡിസ്പ്ലേ ആണ് ഈ കാണുന്നത്. അതിനകത്ത് 1920x1080 പിക്സലാണ് ഇതിന്റെ പിക്സൽ റേറ്റ് വരുന്നത്. അത്യാവശ്യം വലിയ ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെ നമുക്ക് സിനിമ കാണാനും എഡിറ്റിങ്ങിനും അതേപോലെയുള്ള പല ബ്രൗസിംഗ് പർപ്പസിനും എല്ലാത്തിനും വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. ലാപ്ടോപ്പിന്റെ ഡിസ്പ്ലേ മാത്രം മതി, അതിനൊക്കെ സെപ്പറേറ്റ് ഡിസ്പ്ലേ വാങ്ങേണ്ട ആവശ്യം വരുന്നില്ല. മാത്രമല്ല, സിനിമ കാണുമ്പോൾ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് ഇതിനകത്ത് 500 nits വരെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിക്ക് ബ്രൈറ്റ്നസ് പ്രൊഡ്യൂസ് ചെയ്യും. അതായത് അത്യാവശ്യം നല്ല ബ്രൈറ്റ്നസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ലാപ്ടോപ്പ് കൂടിയാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി പറഞ്ഞൊരു പോയിന്റ് ഞാൻ ഒന്നുകൂടി എടുത്ത് പറയുവാണ്. ഇത് FHD ആണ്, UHD അല്ല. അതുപോലെ തന്നെ ഇതിൻ്റെ റിഫ്രഷ് റേറ്റ് 60 Hz ആണ്. പക്ഷേ ഇതിന് PPI വരുന്നത് 141 PPI എന്തോ ആണ്. അതുകൊണ്ട് തന്നെ ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിട്ട് നമുക്ക് മൂവീസും ആപ്ലിക്കേഷൻസും എല്ലാ കാര്യങ്ങളും ഡീൽ ചെയ്യാൻ പറ്റും. അതൊരു പ്ലസ് പോയിന്റ് തന്നെയാണ്. പിന്നെ ഡിസ്പ്ലേയിൽ ഞാൻ ആകെ ശ്രദ്ധിച്ച വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഫിസിക്കലി ഈ ഡിസ്പ്ലേയിൽ ഓയിലി സബ്സ്റ്റൻസ് നല്ല രീതിക്ക് ആവുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ കൈകൊണ്ട് തൊടയ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് അത് ഡിസ്പ്ലേയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നുണ്ട്. ഇനി സാംസങ്ങിന്റെ ഈ ഒരു പെർട്ടിക്കുലർ ലാപ്ടോപ്പ് പ്രിഫർ ചെയ്യുന്നതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അതിന്റെ പെർഫോമൻസ് ആണ്. ഇതിനകത്ത് വരുന്നത് 13 Gen i7 ആണ്. നമുക്ക് അതിൻ്റെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇതിന്റെ കോമ്പറ്റീറ്റേഴ്സ് ആയിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന ബാക്കിയുള്ള ലാപ്ടോപ്സിൽ ഏതൊക്കെ ജെൻ ആണ് വരുന്നത്, എത്ര GB RAM ആണ് വരുന്നത്, ആ കാര്യങ്ങളാണ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് 4 ഒരുപോലെയുള്ള ലാപ്ടോപ്പിന്റെ കമ്പാരിസൺ ആണ്. അതായത് സാംസങ്, ലെനോവോ, ഏസർ, HP തുടങ്ങിയ ലാപ്ടോപ്പ് എടുത്തതിന് ശേഷം അതിനകത്ത് ഒരുപോലെ വരുന്ന സ്പെസിഫിക്കേഷൻസ് വരുന്ന 4 ലാപ്ടോപ്പ് നമ്മൾ സെലക്ട് ചെയ്തു. അതിനകത്ത് ഗ്രീൻ എന്ന് കാണുന്നതെല്ലാം അതിൽ ഏറ്റവും നല്ല സ്പെസിഫിക്കേഷൻസ് ഉള്ളതാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ റെഡ് കാണിച്ചിരിക്കുന്നത് അതിൽ ഏറ്റവും മോശം സ്പെസിഫിക്കേഷൻസ് ഉള്ളതും. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഏതാണ് നല്ല ലാപ്ടോപ്പ്, ഏത് സ്പെസിഫിക്കേഷൻസാണ് നിങ്ങൾക്ക് വേണ്ടത്. നിങ്ങളുടെ ചോയ്സ് അനുസരിച്ചാണ്. അതായത് നിങ്ങൾക്ക് ഗെയിമിംഗ് ആണോ, അതോ നിങ്ങൾക്ക് ഡിസ്പ്ലേ ആണോ വേണ്ടത്, സൗണ്ട് ആണോ വേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ആപ്ലിക്കേഷൻസ് റൺ ചെയ്യാനാണോ, അതിനനുസരിച്ച് നിങ്ങൾക്ക് ഈ സ്പെസിഫിക്കേഷനിൽ നിന്ന് നിങ്ങളുടെ ചോയ്സിലുള്ള ലാപ്ടോപ്പ് സെലക്ട് ചെയ്യാൻ കഴിയും. ഇതിനെപ്പറ്റി നമ്മളൊരു ഡീറ്റെയിൽ വീഡിയോ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽസ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇനി വേറൊരു പ്ലസ് ഉള്ളത്, നിങ്ങൾക്ക് ഇനി 8 GB ഇതേ മോഡൽ ലാപ്ടോപ്പാണ് വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആക്ച്വലി അത് എക്സ്പാൻഡബിൾ ആകും. കാരണം ഇതിനകത്ത് എക്സ്ട്രാ സ്ലോട്ട് ഉണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പോൾ നിങ്ങൾക്ക് എക്സ്പാൻഡ് ചെയ്യാവുന്നതാണ്. ഈ ക്യാമറ, മൈക്രോഫോൺ, സ്പീക്കേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി നമുക്കൊന്ന് സംസാരിക്കാം.
ഇതിന്റെ മൈക്ക് എന്ന് പറയുന്നത് ഡോൾബി അറ്റ്മോസ് സപ്പോർട്ട് ചെയ്യുന്ന മൈക്കാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിക്കുള്ള സൗണ്ട് ഇതിന്റെ റെക്കോർഡ് ചെയ്യാൻ പറ്റും. പക്ഷെ നമുക്കിപ്പോൾ എന്താ പറയാ, നമുക്കൊരു സ്റ്റുഡിയോ റെക്കോർഡിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ നമുക്കൊരു വലിയ ഷോർട്ട് ഫിലിമിന്റെ അങ്ങനെ എന്തെങ്കിലും കാര്യത്തിനുള്ള റെക്കോർഡിംഗ് ആണെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഡയറക്റ്റ് റെക്കോർഡ് ചെയ്യരുത്. അതിന് പകരം എക്സ്ട്രാ ഒരു മൈക്രോഫോൺ തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതുകൂടാതെ ഇതിന്റെ സ്പീക്കറിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ സ്റ്റീരിയോ സപ്പോർട്ടിംഗ് സ്പീക്കേഴ്സ് ആണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. സൗണ്ട് എനിക്ക് വളരെ കൂടിയ സൗണ്ട് ആയിട്ടല്ല തോന്നിയത്, പക്ഷെ കേൾക്കുന്ന സൗണ്ട് എല്ലാം ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഇതിന്റെ ക്യാമറക്ക് പ്രൈവസി ഷട്ടർ ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ക്യാമറ ക്ലോസ് ചെയ്ത് വെക്കാൻ പറ്റില്ല. ക്യാമറക്ക് ഒരു സാധാരണ ഒരു ലാപ്ടോപ്പിന്റെ ക്യാമറയുടെ ക്ലാരിറ്റിയേ ഉള്ളൂ. മൊബൈലിന്റെ ക്യാമറയുടെ ക്ലാരിറ്റി ഒന്നും ലാപ്ടോപ്പിൽ നമ്മൾ പ്രതീക്ഷിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളൂ. പക്ഷെ ഇതിന്റെ കീബോർഡിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ കീബോർഡ് ടൈപ്പ് ചെയ്യാനൊക്കെ നല്ല രസമുണ്ട്. അതുപോലെ തന്നെ ഒരു ബാക്ക് ലൈറ്റ് ഉണ്ട്. അതുകൊണ്ട് രാത്രി യൂസ് ചെയ്യാൻ നമുക്ക് നല്ല കംഫർട്ടായിരിക്കും. പക്ഷേ ഇതിന് ഈ ലിനോവോയുടെ ലാപ്ടോപ്സിൽ കാണുന്ന അതേ ഒരു ഇഷ്യൂ ഇതിലും കണ്ടു. അതായത് കീബോർഡ് അതിന്റെ സ്പേസിങ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സ്പേസിലൂടെ ചെറിയ ഇൻസെറ്റ്സ്, അതായത് ഉറുമ്പ് പോലുള്ള കാര്യങ്ങളൊക്കെ ഉള്ളിലേക്ക് കയറാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇനി ഇതിന്റെ ടച്ച് പാഡിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ടച്ച് പാഡ് ചെറിയൊരു സ്റ്റിഫ്നെസ് എനിക്ക് ഫീൽ ചെയ്തിരുന്നു. അതിന് എനിക്ക് മാത്രം ഫീൽ ചെയ്തതാണോ എന്ന് എനിക്കറിയില്ല. ഇനി ഇതിന്റെ അൺലോക്കിംഗ് എങ്ങനെയാണെന്നുള്ളത്, അതായത് വിൻഡോസിന്റെ തന്നെ ഫേസ് അൺലോക്ക് ഇതിനകത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതല്ലാതെ നമുക്ക് പിന്ന് നമുക്ക് യൂസ് ചെയ്ത് അൺലോക്ക് ചെയ്യാം. അല്ലാതെ നമുക്ക് പാസ്വേഡ് യൂസ് ചെയ്യാം. അതല്ലാതെ നമുക്ക് വേറൊരു പ്ലസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫിംഗർ പ്രിന്റ് യൂസ് ചെയ്തിട്ട് നമുക്ക് അൺലോക്ക് ചെയ്യാം. ഫിംഗർ പ്രിന്റ് സെൻസിറ്റിവിറ്റി വളരെ നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയത് ഇതിനകത്ത്. ഇതല്ലാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വേറൊരു ടെക്നോളജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ഫിസിക്കലി നമുക്കൊരു USB ഡോങ്കിൾ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഡിവൈസ് അൺലോക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പം നിലവിലുള്ള എല്ലാ ലാപ്ടോപ്സിന്റെ കൂടെയും Windows 11 അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് മൈക്രോസോഫ്റ്റ് ഓഫീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിന്റെ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഈ ഒരു ഫീച്ചർ ആഡ് ചെയ്യുമ്പോൾ അതിന്റെ ഒരു പ്രൈസ് കൂടി ആഡ് ചെയ്തിട്ടാണ് ഇവർ ലാപ്ടോപ്പിന്റെ ആ ഒരു MRP നിശ്ചയിക്കുന്നത്. ഇനി ഇത്രയും കാര്യങ്ങൾ സംസാരിച്ച് കഴിയുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ നോക്കി കാണുന്ന ഒരു കാര്യമാണ് അതിന്റെ ബാറ്ററി, അതിന്റെ ബാക്കപ്പ്, ചാർജിങ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്തു ഇതിന്റെ ചാർജറിന്റെ കേസ്. ഇതൊരു സൂപ്പർ ഫാസ്റ്റ് ചാർജിങ് ആണ് ഇതിന്റെ കൂടെ വരുന്നത്. അത് നമുക്കൊരു പ്ലസ് ആണ്. അതുകൂടാതെ നമുക്ക് ഇതിന് ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 6 to 7 hours വരെ നല്ല സുഖമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇനി സാംസങ് ലാപ്ടോപ്സിലുള്ള കുറച്ച് അഡീഷണൽ ഫീച്ചേഴ്സിനെ പറ്റി നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് ഓഫ് ഓൾ വരുന്നതാണ് ഒരു സ്റ്റുഡിയോ മോഡ് എന്നുള്ള ഒരു ഫീച്ചർ. അതായത് നമുക്ക് ഈ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് തന്നെ AI ഉപയോഗിച്ചുള്ള വീഡിയോ ക്യാൻസലേഷൻ, ഓട്ടോ ഫ്രെയിമിംഗ്, അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് എഫക്റ്റ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇതിന്റെ കൂട്ടത്തിൽ കിട്ടും. അതേപോലെ തന്നെ ഇതിനകത്ത് സാംസങ് സ്റ്റുഡിയോ പ്ലസ് എന്ന് പറഞ്ഞ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് കിട്ടുന്നുണ്ട്. അത് യൂസ് ചെയ്ത് നമുക്ക് വീഡിയോസും ഓഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. ഇനി സാംസങ് മൊബൈൽ ഉള്ള പോലെ തന്നെ സാംസങ് പാസ് ഇതിൽ സപ്പോർട്ട് ചെയ്യും. അതായത് നിങ്ങളുടെ പാസ്വേഡ്സും കാര്യങ്ങളൊക്കെ, അതായത് വെബിലൊക്കെ യൂസ് ചെയ്യുന്ന പാസ്വേഡ്സും കാര്യങ്ങളൊക്കെ സാംസങ് പാസ് ഉപയോഗിച്ച് നമുക്ക് സേഫ് ആയിട്ട് നമുക്ക് സേവ് ചെയ്ത് വയ്ക്കാം. ഒരു സാംസങ് എൻവറോൺമെന്റിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഒരു പ്ലസ് ആയിട്ടുള്ള ഒരു ഫീച്ചർ ഉണ്ട്. അതായത് ഇതിന്റെ മൾട്ടി കൺട്രോൾ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ സാംസങ് ലാപ്ടോപ്പ് ഉപയോഗിച്ചിട്ട് സാംസങ്ങിന്റെ ഒരു ആൻഡ്രോയിഡ് ഫോണോ ടാബ്ലറ്റോ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ ഈ മൾട്ടി കൺട്രോൾ യൂസ് ചെയ്ത് ഈ ഒരു 2 ഡിവൈസും കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലാപ്ടോപ്പിന്റെ കീബോർഡും മൗസും നമുക്ക് ഈ 2 ഡിവൈസിലും അറ്റ് എ ടൈം യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഈ 2 ഡിവൈസിലെ നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് കോപ്പിയും പേസ്റ്റും ഒക്കെ ചെയ്യാൻ പറ്റും. ഇതല്ലാതെ സാംസങ് ഫോൺ ലിങ്ക് എന്ന് പറയുന്ന ഒരു ഫീച്ചർ ഉണ്ട്. ഇത് ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ ഫോണിന്റെ ബ്രൗസിംഗ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ നമുക്ക് ലാപ്ടോപ്പിൽ നമുക്ക് സെയിം ആയിട്ട് കിട്ടും. ഇത് മാത്രമല്ല, നമ്മുടെ ഗാലറിയിലെ കാര്യങ്ങൾ, അതേപോലെ ടെക്സ്റ്റ് മെസ്സേജ്, ഫോൺ കോൾസ്, ഇതെല്ലാം നമുക്ക് ലാപ്ടോപ്പ് ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇനി ഇത് അല്ലാതെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഫോണിന്റെ സെയിം സ്ക്രീൻ നമുക്ക് ലാപ്ടോപ്പിൽ മിറർ ചെയ്തിട്ട് അതിന് കൺട്രോൾ ചെയ്യാനും പറ്റും. ഇനി നിങ്ങൾക്ക് ജസ്റ്റ് ഡാറ്റ മാത്രം ട്രാൻസ്ഫർ ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്വിക്ക് ഷെയർ എന്നുള്ള ടെക്നോളജി ഉപയോഗിച്ചിട്ട് വൈഫൈ ആൻഡ് ബ്ലൂടൂത്ത് ആണെന്ന് തോന്നുന്നു, അത് വെച്ചിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഈ പറഞ്ഞ ഫീച്ചേഴ്സിനെ പറ്റി നിങ്ങൾക്ക് ഒന്നിലേക്ക് ഗൂഗിൾ ചെയ്യാം, അല്ലെങ്കിൽ ഞങ്ങൾ ഇതിനെപ്പറ്റി വീണ്ടും നമ്മൾ അഡീഷണൽ വീഡിയോസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിനെപ്പറ്റി ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. സോ ദിസ് ഈസ് ഫോർ ലാത്തലോജിക്ക ആൻഡ് ഐ ആം സൈനിങ് ഓഫ്.